تزبجت ثنتين لفرط جهلي وقد حاز البلاء زوج ثنتين ابن عبد الله حبشاران ظهر الكتاب التنزيه الكورمي പറഞ്ഞ എന്താണ് എന്റെ അങ്ങേയറ്റ വിവരക്കേട് കൊണ്ട് ഞാൻ രണ്ട് വിവാഹം കഴിച്ചു പോയി തസബ്ബജ്തു സനതൈനി ലിഫർദി ജഹ്ലി വഖദ് ഹാസൽ ബലാ സൗജു സനതൈനി രണ്ട് വിവാഹം കഴിച്ച ഭർത്താവ് എല്ലാ മുസീബത്തുകളും ഒരുമിച്ച് കൂടി ആളാണ് കാരണം സുബ്ഹാനല്ലാഹ് എപ്പോ നോക്കിയാൽ വേറെ മഹാന്മാര് പറഞ്ഞു ഒരേ ചരടിങ്ങനെ കെട്ടിയിട്ട് മധ്യത്തിലൊരു ഇറുമ്പ് രണ്ട് ഭാഗത്തു തീ കൊടുത്തു എന്നാൽ പിന്നെ ആ ഉറുമ്പിന്റെ സ്ഥിതിയായിരിക്കും അപ്പുറത്തും കത്തുണ്ട് ഇപ്പുറത്തും കത്തുണ്ട് ഈ ചരടിന്റെ നടുവിലാണ് ഇറുമ്പുള്ളത് ഇത് മാറിയിട്ടോ ഏത് കൂടി ഞാൻ പറയട്ടെ വിവാഹം കഴിച്ച് ജീവിക്കുന്ന ഭർത്താക്കന്മാർക്ക് ഇനി വേറെ ഒരു വിവാഹം കഴിക്കണം എന്ന് മനസ്സിലൊരു പൂതി ഉണ്ട് എന്ന് കൂടി ഭാര്യക്ക് തോന്നാൻ പാടില്ല സുബ്ഹാനല്ലാഹ് ചിലർക്ക് ഒരു ധാരണ ഉണ്ട് എനിക്ക് നാലുപേരെ വിവാഹം കഴിക്കാവുന്ന ഒരു ധാരണ ഉണ്ട് ഞാനൊന്നും കഴിക്കാനൊന്നും പറ്റില്ലല്ലോ നാലുപേരെ നമുക്ക് വിവാഹം കഴിക്കാനൊന്നും പറ്റില്ല പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം ഒറ്റ ഒന്ന് മാത്രമേ ഒരൊറ്റ വിവാഹം ചിലർക്കൊന്നാലും രണ്ട് വിവാഹം കഴിക്കാൻ പറ്റുന്നവർ ഉണ്ടാകാം വളരെ ചുരുക്കം ചില ആളുകൾക്ക് മൂന്ന് വിവാഹം കഴിക്കാൻ പറ്റുന്നവരുണ്ടാകാം വളരെ വളരെ ചുരുങ്ങി ചിലർക്ക് നാല് വിവാഹം കഴിക്കാൻ പറ്റുന്നവരുണ്ടാകാം എന്നല്ലാതെ എല്ലാവർക്കും നാല് പെണ്ണുകിട്ടാന്നുള്ളതൊന്നും ചെയ്യാമില്ല അതിന് ഒരുപാട് നിബന്ധനകളുണ്ട് ആ നിബന്ധനകൾ പാലിച്ചുകൊണ്ട് ഒന്നിലധികം വിവാഹം കഴിക്കുക എന്നത് വളരെ പ്രയാസമുള്ള വിഷയം അതുകൊണ്ട് ചിലരുണ്ടല്ലോ തമാശക്ക് ഭാര്യനോട് പറയും വിവാഹം കഴിക്കാനൊന്നും മരിക്കുന്ന വരെ ഉദ്ദേശം ഉണ്ടാവില്ല തമാശക്ക് ചിലപ്പോ പറയും വേറൊരു വിവാഹം കഴിക്കുന്ന പറ്റി തമാശയും പറയും അതെ ആ തമാശ അവർക്ക് സഹിക്കാൻ കഴിയൂല അവരുടെ മനസ്സ് അത്രയും ദുർബലമാണ് അവർക്ക് ആ വേറെ എന്തെങ്കിലും തമാശ നിങ്ങൾ അത് മാത്രം തമാശ പറയണ്ട വലിയ അപകടമുണ്ടാകുന്ന വിഷയം അവരുടെ മനസ്സിൽ പോവില്ല പിന്നെ അവരുടെ മനസ്സിൽ ഇങ്ങനെ ആ ഒരു ബേജാറിലേക്ക് പറഞ്ഞാൽ അവരുടെ മനസ്സിലുള്ള അതുകൊണ്ട് ഞാൻ പറഞ്ഞതിന് അർത്ഥം ഇസ്ലാമിൽ നാല് വിവാഹം വരെ കഴിക്കാൻ പറ്റുന്ന ചില സാഹചര്യങ്ങൾ ഉള്ളവരുണ്ട് അതില്ലെന്ന് ഞാൻ നിഷേധിക്കല്ല പക്ഷെ അത് നമ്മളെ പോലത്തെ ശരിക്കും ആലോചിക്കാം ഞാനിപ്പോ അടുത്ത് ഒരാളെ കണ്ടു അയാൾക്ക് രണ്ട് വിവാഹം കഴിച്ചു ഞാൻ അദ്ദേഹത്തെ വിളിച്ചു വിളിക്കാൻ എന്താ കാരണം അറിയാം വിളിക്കാൻ കാരണം അദ്ദേഹത്തിന്റെ ഒരു ഭാര്യക്ക് കുറെ കാലമായിട്ട് കൊറോണ അതിന്റെ ചെലവിന് കൊടുക്കാൻ കഴിയില്ല ചെലവ് കൊടുത്തില്ല അപ്പൊ ഞാൻ അദ്ദേഹത്തെ വിളിച്ചു അദ്ദേഹത്തെ വിളിക്കാൻ എനിക്കൊരു ബാധ്യതയും ഉണ്ട് അദ്ദേഹം ഞാനുമായി ചെറിയ ശിഷ്യത്തെ ബന്ധമുണ്ട് അങ്ങനെ ഞാൻ വിളിച്ചു വിളിച്ചപ്പോ നോക്കുമ്പോ അദ്ദേഹത്തിന് രണ്ട് ഭാര്യയുണ്ട് അപ്പൊ ഒരു ഭാര്യക്ക് ചെലവിന് കൊടുത്തില്ല സാറേ കൊറോണ ആയതിന്റെ ശേഷം ജോലി തന്നെ ഇല്ല അതുകൊണ്ട് രണ്ടാക്കി ചെലവിന് കൊടുക്കാൻ പറ്റും ഒരാക്കി ചെലവിന് കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല ഞാൻ അദ്ദേഹത്തെ വിളിപ്പിച്ച് എന്നിട്ട് വേറൊരാളോട് ചെറിയ പൈസ വാങ്ങിയിട്ട് അയാൾക്ക് കൊടുത്തിട്ട് മറ്റേ ഭാര്യയുടെ അടുത്ത് പോവാൻ പറഞ്ഞു ഞാൻ ഇത് പറയാൻ കാരണം വിവാഹം കഴിക്കുമ്പോൾ ആലോചിക്കണം ഏതെങ്കിലും പങ്കിട്ട് വരുമ്പോഴേ കപ്പാട് അങ്കായത്തൊക്കെ എനിക്ക് രണ്ട് ഭാര്യയെ വിവാഹം കഴിക്കണം ആ രണ്ട് ഭാര്യയെ സംരക്ഷിക്കാനുള്ള കഴിവുണ്ടോ നോക്കണം അല്ലാതെ വേഗം പോയിട്ട് കവിത്തിരിക്കാൻ പറഞ്ഞ രണ്ട് പെൺകുട്ടികളോട് ചെയ്യുന്ന കടുത്ത തിരായി ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല സാമ്പത്തിക കഴിവ് നോക്കണം അതിന്റെ പുറമേ രണ്ടാളോടും പൂർണ്ണമായി നീതി പുലർത്തണം അതിന്റെ നിയമം എങ്ങനെ നമ്മൾ പഠിച്ചാൽ അമ്പൈക്ക് പോല നീതിയുടെ നിയമം ഉണ്ടല്ലോ അത് ശരിക്കും നമ്മൾ പഠിച്ചാൽ ആ വഴിക്ക് പോകാൻ തയ്യാറില്ല അതാണ് മഹാന്മാരായ ആളുകളിൽ ചിലർ പറഞ്ഞത് പറഞ്ഞത് എന്താണ് എന്റെ അങ്ങേയറ്റ വിവരക്കേട് കൊണ്ട് ഞാൻ രണ്ട് വിവാഹം കഴിച്ചു പോയി تزبجتُ سنتين لفرض جهلي وقد حاز البلاء زوج سنتين രണ്ട് വിവാഹം കഴിച്ച ഭർത്താവ് എല്ലാ മുസീബത്തുകളും ഒരുമിച്ച് കൂടി ആളാണ് കാരണം സുബ്ഹാനല്ലാഹ് എപ്പോ നോക്കിയാൽ വേറെ മഹാന്മാര് പറഞ്ഞു ഒരേ
ചരടിങ്ങനെ കെട്ടിയിട്ട് മധ്യത്തിലൊരു ഇറുമ്പ് രണ്ട് ഭാഗത്തും തീ കൊടുത്തു. എന്നാൽ പിന്നെ ആ ഉറുപ്പിന്റെ സ്ഥിതി എന്തായിരിക്കും? അപ്പുറത്തും കത്തുന്നുണ്ട്, ഇപ്പൊന്നും കത്തുന്നുണ്ട്, ചരടിന്റെ നടുവിലാണ് ഇറുമ്പുള്ളത്. ഇത് മാറിയിട്ടോ എപ്പോ നോക്കിയാലും രണ്ട് ഭാഗവും കത്തുന്നുണ്ടാവും, ഒരു ഭാഗത്തുകൂടി രക്ഷപ്പെടാൻ കഴിയില്ല. ആ ഒരു രൂപത്തിലായി പോകുമെന്നാണ് ചില മഹാന്മാര് പറഞ്ഞത്. ഞാനിപ്പോ അതിലേക്ക് കടക്കുന്നില്ല. പറഞ്ഞു വന്നത്, നമ്മൾ സ്വന്തം ഭാര്യമാരോട് ഒരു തമാശക്ക് പോലും വേറൊരു വിവാഹം കഴിക്കുകയാണെന്ന് പറയുന്നവരുടെ മനസ്സിന് പ്രശ്നമുണ്ടാകും. അപ്പൊ ആരെങ്കിലും ഒരാളിപ്പോ നമ്മളെ ഈ സാഹസിൽ രണ്ട് വിവാഹം കഴിച്ച ആരെങ്കിലും ഉണ്ട് നിൽക്കാം, നമ്മളെല്ലാം തിരിച്ചു പോകട്ടെ എന്നെ തന്നെയായിരുന്നു അത് പറഞ്ഞത് എന്ന് പറയാൻ അതിനെ കാണുന്ന ഹളവാണ്. കാരണം അത് അയാൾ മനസ്സിലാണ്. ഞാൻ പറഞ്ഞത് രണ്ട് വിവാഹം കഴിച്ചവരെ കുറിച്ചല്ല, കഴിക്കുന്നവരെ കുറിച്ചും കഴിക്കണം പൂജ വെക്കുന്നവരെ കുറിച്ചാണ് പറഞ്ഞത്. കാരണം കഴിച്ചവരെ പറ്റി പറഞ്ഞൊരു കാര്യമില്ല, അതുകൊണ്ട് യാതൊരു ഫലവുമില്ല. ലയിത്തവണ്ട് യഥാർത്ഥത്തിന്റെ കാര്യമില്ല. അതേസമയത്ത് നമ്മളെ മനസ്സിൽ ഏത് കാര്യവും ചിന്തിക്കുമ്പോ വളരെ ആഴത്തിൽ ചിന്തിച്ചിട്ട് ഏത് വിഷയവും ചെയ്യാൻ പാടുള്ളൂ. ഞാൻ എന്റെ സഹോദരിമാരോട് ഒരു ഉപദേശം പറയാം, ഭർത്താവ് രണ്ട് വിവാഹം കഴിച്ചു എന്നിരിക്കട്ടെ, എന്നാൽ നിങ്ങൾ വേണ്ടത് എങ്ങനെയാണ്? നിങ്ങൾ വേണ്ടത് എന്നെ പോലെ തന്നെയുള്ള ഒരു പെണ്ണാണത്. അവൾക്കും സംരക്ഷണം ലഭിക്കണം, അവൾക്കും എന്റെ ഭർത്താവിന്റെ സ്നേഹം ലഭിക്കണം. അവളും എന്റെ ഭർത്താവിന്റെ ഭാര്യയാണ്, എന്നെ പോലെ ഒരു അവകാശം അവൾക്കുമുണ്ട് എന്ന ബോധം ആ സ്ത്രീകൾക്കുണ്ടാകണം. എന്റെ ഒരു സ്നേഹിതൻ എന്തോ കാരണത്താലായിരിക്കാം അദ്ദേഹം വേറൊരു കല്യാണം കഴിച്ചു, പിന്നെ പ്രശ്നമായി. ഞാൻ മനസ്സിലായത്തോ നേരം പോലും സുബി വരെ മനസ്സിലായത്തോ അവസാനം എല്ലാം കൂടി തീരുമാനമെടുത്തു. ആ അവൻ പറയുന്ന എനിക്ക് ഇവള് വേണ്ട, ആദ്യത്തെ പെണ്ണ് വേണ്ട, തീരെ വേണ്ട. അത് തീരെ ആ പെണ്ണും ഇഷ്ടപ്പെടുന്നില്ല, അവരെ കുടുംബവും ഇഷ്ടപ്പെടുന്നില്ല. അവസാനം തീരുമാനിച്ചു ആഴ്ചയിൽ ഒരു ദിവസം ഇവളെ വീട്ടിൽ പോകാൻ തീരുമാനിച്ചു, ബാക്കി 6 ദിവസം മറ്റേ സ്ത്രീയുടെ അടുത്ത് പോകാൻ തീരുമാനിച്ചു. കാരണം അയാൾ ബിസിനസ് നടത്തുന്ന ഭാഗത്ത് ആ സ്ത്രീയാണല്ലോ, അവർക്ക് വരാൻ വരാൻ കഴിയില്ല. ആഴ്ച ഒരു ദിവസം വരണോ എന്ന് നിർബന്ധം പറഞ്ഞു. ഓക്കെ തീരുമാനിച്ചു. തീരുമാനിച്ചു പോയതിനു ശേഷം അയാള് അവിടെ എത്തിയപ്പോ എന്നെ പോയി, എന്നോട് നീ എന്റെ പുതിയ ഭാര്യ ഒരു ദിവസം പോകാനും സമ്മതിക്കുന്നില്ല, എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. അങ്ങനെ അവര് ഫോൺ അവളെ കൊടുക്കുന്നു, അവളെ അടുത്ത് ഫോൺ കൊടുത്തു. ഞാൻ അവളോട് ചോദിച്ചു, നിങ്ങളെയാണോ ഇയാൾ ആദ്യം കല്യാണം കഴിച്ചത്, അല്ലെങ്കിൽ അപ്പുറത്തുള്ള സ്ത്രീയാണോ? അവള് പറഞ്ഞു, ആദ്യം കല്യാണം കഴിച്ച അവളെ. നിങ്ങളെ വിവാഹം കഴിക്കുന്ന കാരണോടെ ഇയാൾക്ക് വേറൊരു ഭാര്യയുണ്ട്, അതെല്ലാം അറിയാം. പിന്നെ എന്റെ ഒരു ദിവസം കഴിക്കുമ്പോൾ നിങ്ങൾ എന്താ സമ്മതിക്കാത്തത്? അപ്പൊ ഇവളെ ഇവിടെ പറയുന്നറിയോ, എനിക്ക് വേറെ ഒരാളുമായി എന്റെ ഭർത്താവ് ഷെയർ ചെയ്യുന്നത് എനിക്ക് തീരെ മനസ്സംഗീകരിക്കാൻ കഴിയുന്നില്ല. നിങ്ങൾ ആലോചിച്ചു, ഇവിടെ ഒരു ഒരു കടുത്ത സങ്കുചിത മനസ്സ്. കാരണം അവൾക്ക് അറിയാം അവൾക്ക് ഭർത്താവ് ഉണ്ട്, ഭാര്യ ഉണ്ട്, അറിഞ്ഞും കൊണ്ടാണ് അവൾ ഭാര്യ. എനിക്ക് ആദ്യത്തെ ഭർത്താവ് ആദ്യത്തെ ഭാര്യയുടെ അടുത്ത് പോകാൻ പാടില്ല, നിർബന്ധം. അങ്ങനെ ആകാനും പാടില്ല, അതും ശരിയല്ല. എന്റെ ഭർത്താവ് നീതി പുലർത്തിയില്ലെങ്കിൽ നരകത്തിൽ കടക്കേണ്ടി വരും, അപ്പോൾ എനിക്ക് സ്വർഗത്തിൽ ഈ ഭർത്താവ് ഉണ്ടാവില്ല എന്ന ധാരണയും അത്തരം സ്ത്രീകൾക്കുണ്ടാകണം എന്ന് ഞാൻ സാമ്പത്തികമായി പറയാം.